2000-ലാണ് ഈ ഒരു അഗ്നിപർവ്വതം അവസാനമായിട്ട് പൊട്ടിത്തെറിച്ചത്. കംപ്ലീറ്റ് ഫോഗായി, കണ്ണ് കാണില്ല. നമ്മളിപ്പോ നടക്കുന്നത് ഒരു ആക്റ്റീവ് വോൾക്കാനോടെ മേളിൽ കൂടിയാണെന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അടിയിൽ നിന്ന് വന്നതാണ് ഒരു കാലത്ത്. ഇത് കിടില സീനാണല്ലോ. ഓ എന്റെ അമ്മേ, നമ്മൾ നടക്കേണ്ടത് സ്ഥലം കണ്ട, കാലൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നേരെ കൊക്ക. കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. ഇംഗ്ലീഷ് കഫേ പ്രസൻസ് യു ദ പെർഫെക്റ്റ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് കഫേ, വി പ്രസന്റ് യു ദ പെർഫെക്റ്റ് ഇംഗ്ലീഷ്. വാട്സ്ആപ്പ് നൗ 9633388575. സമയം ഇപ്പോൾ വെളുപ്പിനെ 2 മണി. നമ്മളൊരു സ്ഥലത്തോട്ട് പോവാണ്. എങ്ങോട്ടാന്നല്ലേ, ഒരു സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലോട്ട് പോവാണ്. വേറെ ഒന്നുമല്ല. അപ്പോൾ മൗണ്ട് ബത്തൂർ എന്ന് പറഞ്ഞിട്ടുള്ള അഗ്നിപർവ്വതം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. വെളുപ്പിനെ 2 മണിക്ക് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും, അതായത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം ഒരു 3 മണിയോട് കൂടി നമ്മൾ ആ ഒരു ഭാഗത്ത് എത്തും. എന്നിട്ടൊരു 2 മണിക്കൂർ മുകളിലോട്ട് ട്രക്കിംഗ് ഉണ്ട്. ഒരു സൺറൈസ് കണ്ടിട്ട് തിരിച്ചു വരുന്ന രീതിയിലുള്ള ഒരു ട്രിപ്പാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവറായിട്ട് വന്നിട്ടുണ്ട്. ഹായ്. ഈ ചേട്ടൻ്റെ ഒപ്പമാണ് നമ്മൾ പോണത്. ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇനി സൺറൈസ് വരുമ്പോഴേ വെട്ടം ഉണ്ടാവുള്ളൂ കേട്ടോ. അതുവരെ ഇങ്ങനെയൊക്കെ ഇരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സ്ഥലമുണ്ടേ കാണുന്നത്. രാത്രിയിലൊക്കെ ഒരു മനുഷ്യനില്ല. ആ നേരെ കാണുന്നത് നമ്മുടെ ഉബുഡ് പാലസ്. ഇതാണ് നമ്മുടെ വണ്ടി. ഓ, നമ്മളെ കൂടാണ്ട് വേറെ 4 പേരും കൂടി ഉണ്ട്. ഏകദേശം ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഒരു പോയിന്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് ട്രക്കിംഗ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണേന്ന് തോന്നുന്നു. അപ്പോൾ സമയം ഇപ്പോൾ വെളുപ്പിനെ 3 മണിയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഭക്ഷണവും പഴവും അടങ്ങിയ ഒരു സംഭവമാണ് കിട്ടണം. പിന്നെ ചായയും കാപ്പിയൊക്കെ തന്നു. അപ്പോൾ നമ്മുടെ ഒപ്പം ഇവരൊക്കെ ഉണ്ട്. ഞങ്ങൾ 4 പേരും കൂടി ഒരു ടീമായിട്ടാണ് പോകുന്നത്. അപ്പോൾ സമയം ഇപ്പോൾ 3:30. ഈ വെളുപ്പാങ്കാലത്ത് നിന്ന് ചായയും ഭക്ഷണവും തന്നിട്ട് സ്റ്റാർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച സ്ഥലത്ത് നിന്ന് ഒരു 20 മിനിറ്റ് കൂടി ഡ്രൈവ് ചെയ്തിട്ട് വേറൊരു പോയിന്റ് വന്നു. ഇവിടെ വന്നപ്പോഴാണ് നിറച്ച് വണ്ടികൾ കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ ഇന്ന് ഈ മൗണ്ട് ബത്തൂർ കയറാനായിട്ട് വന്നിട്ടുണ്ട്. ഫുള്ള് ഇരുട്ടായതുകൊണ്ടൊന്നും കാണാനൊന്നും പറ്റണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ലൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ലൈറ്റ് കൊണ്ടുവന്നില്ലെങ്കിലും പ്രശ്നമില്ല. നമ്മുടെ ഒപ്പം ഒരു ഗൈഡ് ഉണ്ട്, പുഷ്പ എന്നാണ്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇരുട്ടായതുകൊണ്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു ഹെഡ് ലൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ പുഷ്പം നമുക്ക് എല്ലാവർക്കും ബാക്കിയുള്ളവർക്കൊക്കെ ടോർച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു കാട് പോലത്തെ സ്ഥലത്തോട്ട് കയറി കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പോൾ തണുപ്പുണ്ട്. നമ്മളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ ജാക്കറ്റോ അല്ലെങ്കിൽ സ്ലീവ് ജാക്കറ്റില്ലോ അതായാലും മതി. ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പോണത് ഒരു മലയുടെ മുകളിലോട്ടായതുകൊണ്ട് പ്രത്യേകിച്ച് മോർണിംഗ് ടൈമാണ്. അപ്പോൾ തണുപ്പുണ്ടാവും. അപ്പോൾ ജാക്കറ്റൊക്കെ ഉള്ളത് നല്ലതാണ്, അല്ലെങ്കിൽ തണുത്ത് വിറയ്ക്കാൻ സാധ്യതയുണ്ട്. താഴത്ത് നമുക്ക് ആക്ച്വലി കുറച്ച് ചൂടോ അല്ലെങ്കിൽ അങ്ങനത്തെ കാലാവസ്ഥയാണെങ്കിൽ മുകളിലോട്ട് വരുമ്പോൾ തണുപ്പാണ്. തണുത്ത കാറ്റ് അടിക്കുന്നുണ്ട് എൻ്റെ മുന്നോ. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഒരു കൃഷിത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടിയാണ് കേട്ടോ. തക്കാളിയൊക്കെ ഉണ്ടാക്കണമൊക്കെ. നമ്മളൊരു 3:45 ഈ ട്രക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ഒരു 2 മണിക്കൂറുണ്ട് കേട്ടോ നടക്കാനായിട്ട്. ട്രക്ക് ചെയ്ത് മുകളിൽ പോകണം. സമയം ഇപ്പോൾ 4:30. നമ്മൾ ട്രക്കിങ് തുടങ്ങിയിട്ട് ഒരു 3/4 മണിക്കൂർ കഴിഞ്ഞു. പകുതിയായിട്ടുള്ളൂ, ഇനിയുണ്ട്. ഞാൻ കതച്ചിരി വഴിയായി. എൻ്റെ കൂടെയുള്ളവരൊക്കെ പറപ്പിച്ച് വിടുന്നുണ്ട്. അവർക്കൊക്കെ നല്ല സ്റ്റാമിന. അവർ നേരെ വെച്ച് വിട്ടു പോയി, ഗൈഡ് അടക്കം. ഞാൻ കുറച്ച് പുറയിലാണ്. എന്നാലും പ്രശ്നമില്ല, നമുക്ക് വഴിയൊക്കെ ഓൾറെഡി നമുക്ക് അറിയാൻ പറ്റും. കാരണം ഒരുപാട് ആൾക്കാർ നമുക്ക് പുറകിൽ മുന്നേറ്റുണ്ട്. അതുകൊണ്ട് പ്രശ്നമില്ല. ഇവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടെ. നമ്മളൊരു 5 മിനിറ്റ് ഈ ഒരു ഭാഗത്ത് റെസ്റ്റ് ചെയ്തു. ഇനി നേരെ കയറാണ്, ലാസ്റ്റ് പുഷാണ്. ഇവിടെ എന്തോ പ്രയർ കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു സൗണ്ട് കേട്ടോ. ആരാണ്ട് സ്കൂട്ടർ ഓടിച്ചിട്ട് പോണ്. സ്കൂട്ടറല്ല, ബൈക്ക് ഓടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഇത് മറ്റേ മൗണ്ടൈൻ ബൈക്കാണ്. ഓഫ് റോഡ് ഓടിച്ച് കയറ്റില്ലേ, ആ ബൈക്ക്. ട്രക്കിംഗ് ഷൂ അത്യാവശ്യം ഉണ്ട്, കാരണം തെന്നി വീഴാനൊക്കെ സാധ്യതയുണ്ട്. മൊത്തം ഇളകി കിടക്കുന്ന കല്ലൊക്കെയാണ് പല സ്ഥലത്തും. കണ്ട ഇത് കണ്ട, ഇത് കയറാനുള്ള ജനത്തിരക്ക് നോക്കി എന്തോരം വരെ വന്നേക്കാന്ന് അറിയാമോ. നമ്മൾ ഓൾമോസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി പോകാനുണ്ട്, ഒരു 20 മിനിറ്റ് കൂടി നടക്കാനുണ്ട്. ഇത് കണ്ട 1717 മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ്. മൗണ്ട് ബത്തൂർ ഇവിടെ കാണാം. എനിക്ക് കാണാം, പക്ഷേ ക്യാമറ കാണില്ല. ഇവിടെ എന്താ പ്രൊഹിബിറ്റഡ് ഫ്രം അപ്രോച്ചിങ് ദ ക്രിയേറ്റർ റിം. ഓക്കെ, അങ്ങനെ കണ്ട സീനാണല്ലോ. സൂര്യൻ പയ്യെ ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഫോഗാണ്, ഒന്നും കാണുന്നില്ലെന്നേ ഉള്ളൂ. താഴത്ത് ജാഥ പോലെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2 മണിക്കൂർ കൊണ്ട് ഇതിൻ്റെ മുകളിലോട്ട് എത്തി. ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ സമയം 6:45. കറക്റ്റ് 2 മണിക്കൂർ എടുത്ത് കയറി വരാനായിട്ട്. വരുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു, കാരണം ഞാൻ കതച്ചൊരു വഴിയായി.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ വന്നപ്പോഴുള്ള കാഴ്ച ഇതാണ്. സൺറൈസ് ആവുന്നേ ഉള്ളൂ, സൂര്യൻ വരാൻ പോണേ ഉള്ളൂ. ഭയങ്കര ഫോഗാണ്ടോ, ഭയങ്കര തണുത്ത കാറ്റാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ജാക്കറ്റ് ഇല്ലെങ്കിൽ പണി കിട്ടും. കാരണം ഇവിടെ എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് പൊതച്ച് മുടിയൊക്കെ ഇരിപ്പുണ്ട് കുറേ പേര്. ഭയങ്കര തണുത്ത കാറ്റാണ് അടിക്കണം. അപ്പോൾ ജാക്കറ്റ് ഉറപ്പായിട്ടും വേണം. കിടിലം വ്യൂ വരാൻ പോകണേ ഉള്ളൂ. ഫോഗ് വരുന്നുണ്ട, തണുത്ത കാറ്റോടു കൂടിയാണ് ആ ഫോഗ് ഇങ്ങനെ അടിക്കണ്ട. ഇതിൻ്റെ മുകളിലത്തേക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കേട്ടോ. ബ്രെഡാണ്, പിന്നെ അതിനൊപ്പം മുട്ടയും കിട്ടും. അവർക്ക് കൗതുകമാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ സമയം 6:45 കേട്ടോ. അപ്പോൾ നമ്മൾ പയ്യെ താഴത്തോട്ട് ഇറങ്ങാണ്. ഗൈഡിൻ്റെ പുറകെ ഇങ്ങനെ പോകുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് പുക വരുന്നുണ്ട്, അതായത് ഈ സ്മോക്ക് വരുന്നുണ്ട്. ശരിക്കും ഇത് ക്രിയേറ്ററാണ് കേട്ടോ. അതായത് ഈ കാണുന്ന ഒരു വട്ടം കണ്ട, അത് നമുക്ക് ആ ഡ്രോൺ വെച്ച് നോക്കുമ്പോഴേക്കും ശരിക്കും മനസ്സിലാവുള്ളൂ. ഇത് ആക്ച്വലി അഗ്നിപർവ്വതം പൊട്ടിയിട്ട് കുഴിയായ ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഭാഗത്ത് നിന്നൊക്കെ സ്മോക്ക് വരുന്നുണ്ടോ. ഇത് സ്റ്റിൽ ഇപ്പോഴും ആക്റ്റീവാണ്. എൻ്റെ മുന്നോ അതിൻ്റെ ഒപ്പം ഫോഗും വരുന്നുണ്ട് വേറെ. എൻ്റെ അമ്മോ, ആ പുക വരുന്ന ഭാഗത്താണ് ഇപ്പോൾ നമ്മളിപ്പോഴുള്ളത്. താഴത്തോട്ട് ഇറങ്ങിയിട്ട് കാണാം. ഓ, ചൂട് പുക. ഈ ട്രക്കിംഗ് ഷൂ മസ്റ്റാണ്, അല്ലെങ്കിൽ പണി കിട്ടും. തെന്നി താഴെ കിടക്കും. ഏറ്റവും കൂടുതൽ പുക വരുന്ന ഭാഗം ഇതാണ്. ഇതുണ്ടാ, ഇത് സ്റ്റിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു അഗ്നിപർവ്വതമാണ്. അവിടെയാണ്, അതിൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം കാണാനായിട്ട് നല്ല ക്യൂ ആണ്. എല്ലാവരും പോയി മണക്കണ്ടല്ലോ, മണത്തൊക്കെ നോക്കണ്ട്. ഭയങ്കര ചൂട് ഇതാണ് പിന്നെ. പുറത്ത് തണുത്ത കാറ്റടിക്കുന്നുണ്ട്, പക്ഷേ ഇതിനകത്ത് നല്ല ചൂടാണ് പിന്നെ. അടിപൊളിയാണ്, ആവി പിടിക്കുന്ന പോലെ ഉണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ താഴെ കിടക്കോട്ടോ. കാണാനുള്ള ഇൻട്രസ്റ്റിൽ തിക്കുന്നിരക്കുള്ള സ്ഥലമാണ്. നോക്കി നിന്നില്ലെങ്കിൽ താഴെ പോവും. ബ്രോ ബി കെയർഫുൾ, ബി കെയർഫുൾ. ആരണ്ട് ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗൈഡ് സിഗരറ്റിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഊതുന്നുണ്ട്. അപ്പോൾ ഊതുമ്പോൾ ഉള്ളിൽ നിന്ന് പുക കൂടുതൽ വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് സാധനം വരുന്നത്. ഓ, മൊത്തം പുകയല്ലോ. ഭയങ്കര ചൂടാണ് ഇവിടെ, നല്ല ചൂടുണ്ട്. ഓ, കൈ പൊള്ളുന്ന ചൂടുണ്ട്. ഇതുണ്ട, ഇവിടെ മൊത്തം വെള്ളം. കറക്റ്റ് ആവി പിടിക്കണ സെറ്റപ്പ്. ഓ, ഓഹോ, അതെന്താ സംഭവം? സിഗരറ്റ് വെച്ച് തീ വെച്ച് ഊതാൻ നേരത്ത് പുക കൂടുതൽ വരുന്നു. ഞാനും Sorry, brother. Sorry, you're good? It's okay. Yeah, it's very hot. There's some reaction that happens when we blow the cigarettes like this. Yeah. ഇത് നമ്മൾ ഏകദേശം മീശപ്പുലി പോലെ പോയില്ല, അതേപോലെ ഇരിക്കണ്ട. ഒരു വരമ്പത്ത് കൂടി നമ്മൾ നടന്നു പോലെ അതേപോലെ ഉണ്ട്. ഇവിടെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. ഒന്നാമത് തിക്കുന്നിരക്കാണ്, അതിൻ്റെ ഇടയ്ക്ക് നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് ഫോഗായി. ഒരു രക്ഷയില്ല, കണ്ണ് കാണില്ല. ദൂരെ ഒന്നും കാണാൻ പറ്റണില്ല, തൊട്ടടുത്തുള്ള മാത്രമേ കാണുള്ളൂ.
ഓ സീൻ നമ്മളിപ്പോൾ നടക്കുന്നത് ഒരു ആക്റ്റീവ് വോൾക്കാനോയുടെ മേളിൽ കൂടിയാണെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സീനുണ്ട്. എൻ്റെ പൊന്നു, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടി. നമ്മൾ ഏകദേശം മലയുടെ മുകളിലൊക്കെ ഇങ്ങനെ പല സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിലും ഇതൊരു അഗ്നിപർവ്വതമാണ്, അത് സ്റ്റിൽ ആക്റ്റീവ്. 2000-ലാണ് ഈ ഒരു അഗ്നിപർവ്വതം അവസാനമായിട്ട് പൊട്ടിത്തെറിച്ചത്. ഈ അടുത്തൊന്നും പൊട്ടില്ലെന്ന് വിചാരിക്കാം ഇനി. ഇപ്പോൾ ഫുള്ള് ഫോഗായിട്ടാ. ആക്ച്വലി നമ്മൾ നിന്ന ഭാഗം അവിടെയാണ്. നേരത്തെ സൺറൈസ് കാണാൻ നിന്നില്ലേ, അവിടെ നമ്മൾ നടന്ന് ഈ ഒരു ഭാഗത്ത് വന്നു. അവിടെയാണ് ആ ഫോഗ് വരുന്ന ഭാഗം. അവിടുന്ന് പിന്നെ നമ്മൾ മുകളിലോട്ട് കയറി. ഇതിൽ കൂടി നടക്കുമ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നല്ല പണി കിട്ടും. കാരണം ഒന്നാമത് അപ്പുറം ഇപ്പുറം കൊക്കെയാണ്, പിന്നെ തെന്നി പോകുന്നുണ്ട്. ചെറിയൊരു നനവുണ്ടേ, നനവും മാത്രമല്ല മണ്ണിങ്ങനെ തെന്നുന്ന രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ നല്ല കിടിലും കൊക്കെയാണ്. ഓ ഞാൻ തണുത്ത കാറ്റ് ഇപ്പുറത്ത് വന്നത്. ഇവിടെയൊക്കെ പോകാനുണ്ടോ? പോകാനുണ്ടോ? ഇവിടെയൊക്കെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. നമ്മളവിടെ സൺറൈസ് കണ്ടത്. നമ്മളിവിടെ എത്തി, നമ്മൾ ആ അറ്റത്തേക്ക് പോവാണ്. ഫോഗ് അടിച്ച് കയറണമൊക്കെ ഹെവി ആയിട്ട്. ഈ കാണുന്ന പാറയൊക്കെ കണ്ട, ആ ഒരു മലയൊക്കെ കണ്ട, അതൊരു മടങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ പണ്ട് മറ്റേ അഗ്നിപർവ്വതമൊക്കെ പൊട്ടിയിട്ട് ഒഴുകിയ സീനൊക്കെ ഇരിക്കും ചിലപ്പോൾ. ചിലപ്പോൾ അത് തന്നെയാണ്. എന്നിട്ട് പിന്നീട് പച്ചപ്പൊക്കെ പിടിച്ച് വന്നായിരിക്കുള്ളൂ. ഇവിടെ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യണം ഈ ഒരു സ്ഥലം. കാരണം അത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, ഈ വിഷ്വൽ കാണുമ്പോൾ തന്നെ എനിക്കറിയാം അടിപൊളി ഒരു സൺറൈസാണ്. ഒരിക്കലും മറക്കാത്തൊരു സൂര്യോദയമാണ് നമ്മൾ കണ്ടത്. ഫോഗ് പിന്നെ കയറിക്കൊണ്ടിരിക്കും. അവരങ്ങോട്ട് പോകണ്ട, ഇവരൊപ്പം പോയില്ലെങ്കിൽ ആൾക്ക് മിസ്സായി പോകാൻ സാധ്യതയുണ്ട്. അയ്യോ പ്രേതം, അത് കണ്ട, പ്രേതം അല്ലാതെ എൻ്റെ തന്നെ നിഴലാണ് ഈ കാണുന്നത്. കണ്ട, ഇത് എൻ്റെ നിഴലാണ് ഈ കാണുന്നത്. ഓ എൻ്റെ അമ്മ, ഫോഗിനകത്ത് എൻ്റെ നിഴല് കറക്റ്റ് ചെയ്തോ പ്രേതം വന്നോലില്ലേ. എന്തൊക്കെ കാണുന്നു, അടിപൊളി സീൻ. അപ്പോൾ നമ്മൾ ആ കാണുന്ന അറ്റത്തുനിന്ന് നടന്ന് ഈ ഒരു അറ്റത്തേക്ക് എത്തി. ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. നേരത്തെ കണ്ട ആ ഒരു മലയെ കണ്ട, ഈ മലയുടെ നിഴലൊക്കെ അടിപൊളിയല്ലേ. ഇനി ഇവിടെ കിടക്കണണ്ട, ഇത് ലാവ ഒഴുകിയിട്ട് ഉറഞ്ഞു കിടക്കാണ്. ഇത് കണ്ട, 1963 പൊട്ടിയ അഗ്നിപർവ്വതം, അതായത് അകുങ്ങാണ്. നേരെ അതാണ് മൗണ്ട് അകുങ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടി ഒഴുകിയ ലാവ ഉറഞ്ഞേക്കാണ്. ഈ മൗണ്ട് അകുങ്ങും അതേപോലെ മൗണ്ട് മത്തൂറും തമ്മിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 20 കിലോമീറ്ററൊക്കെ കാണുമായിരിക്കും ഡിസ്റ്റൻസ്. അപ്പോൾ നമ്മളൊപ്പം ഗൈഡായിട്ട് വന്നത് ഈ ചേട്ടനാണ്. ആദ്യം ആളല്ല, ഇവിടെ പേര് അടിപൊളിയാണ്, പുഷ്പ. ഇവിടെ നടക്കാൻ നല്ലൊരു വഴിയുണ്ട്, അതുകൊണ്ട് കൊള്ളാം. ശരിക്കും ഇത് നോക്കുമ്പോൾ കാണുന്നുണ്ടോ, ഇതൊരു കുഴിയാണ് ആക്ച്വലി. ആ ഒരു അഗ്നിപർവ്വതം പൊട്ടിയിട്ട് കുഴിയാവൂലേ, ക്രേറ്റർ എന്നാണ് എന്നെ പറയണത്. ആ ഒരു ഭാഗമാണ് കാണുന്നത്. ഇവിടെയൊക്കെ പോകുക, പല സ്ഥലത്ത് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നടക്കേണ്ടത് സ്ഥലം കണ്ട, ഇത് കൊള്ളാം, പൊളിയാണ്. ഇത് ശില, ഭയങ്കര തണുത്ത കാറ്റാണ്ടടിക്കണം. കാലൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നേരെ കൊക്ക. ഓ, സൈഡിൽ കൂടി പിടിച്ചൊക്കെ പോവാം, കുഴപ്പമില്ല. ഇവിടെയൊക്കെ നോക്കി കറുത്ത മണ്ണ്, കരിഞ്ഞിരിക്കുന്ന മണ്ണല്ലേ. ഇത് കണ്ട ഈ ഭാഗത്തൊക്കെ, ഇതൊക്കെ ആൾക്കാർ നടന്നു ഇങ്ങനെയായി. നമ്മുടെ ആൾക്കാരില്ലേ പോണ്. നേരത്തെ കണ്ടല്ലോ ആ വഴി സീൻ കണ്ട, ഇത് കിടില സീനാണല്ലോ. ഓ എൻ്റെ അമ്മേ, ഇത് ട്രക്കിംഗ് ഷൂ ഇല്ലെങ്കിൽ തെന്നി അടിച്ച് വീഴും. മണലാണ് കിടക്കണം, മണലല്ല മണ്ണിങ്ങനെ കുഴഞ്ഞ് കിടക്കണം. ഇത് കണ്ട താന്ന് തോന്നുന്നു. ഞാൻ ഓൾറെഡി ട്രക്കിംഗ് ഷൂ കൊണ്ടുവന്നതുകൊണ്ട് കുഴപ്പമില്ല, എനിക്കറിയായിരുന്നു. നമ്മൾ ഓൾറെഡി ഇത് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്, അതുകൊണ്ട് ഷൂ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അയ്യോ കുഴ മണ്ണ്. ഇത് കൊള്ളട്ടത്, നല്ല രസമുണ്ട് സംഭവം. കൊള്ളാം. ഈ കാണുന്ന സംഭവമൊക്കെ ഭൂമിയുടെ അടിയിൽ നിന്ന് വന്നതാണ് ഒരു കാലത്ത്. കുഴഞ്ഞ മണ്ണാണ്, ഷൂവിൻ്റെ ഉള്ളിലൊക്കെ മണ്ണ് കയറി. അയ്യോ പണി മാറി. ഇത് സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് കുറച്ച് ഡേഞ്ചറാണ്. താഴെ ഉരുണ്ട് വീണ് കൊക്കയിലോട്ടായിരിക്കും പോകണം. അപ്പോൾ ഇത് കുറേ ദൂരം ഇങ്ങനെ തന്നെയാണല്ലോ. ഓ ബി കെയർഫുൾ, വെരി സീൻ. ഇതിൽ കൂടി നടക്കല് നൈസ് ഒരു പരിപാടിയാണ്. കൊള്ളാം, നല്ല രസമുണ്ട്. കുഴപ്പമില്ല, പക്ഷെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഓ ഇത് അടിപൊളി എക്സ്പീരിയൻസ് തന്നെ. ഇത് ഉറപ്പായിട്ട് നിങ്ങൾ ബാലി വരുമ്പോൾ ചെയ്യേണ്ട സംഭവം ഉണ്ടോ. കുറച്ച് ട്രക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിലും
വാളി അവിടെ ഒരു ലേക്ക് കാണാം. അതുണ്ടോ ആ കുഴമണ്ണിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞു, വലിയ കുഴപ്പമില്ലാത്ത ഭാഗം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പോയാനെ. അപ്പോൾ നമ്മുടെ ഗൈഡിനോട് വെച്ചപ്പോഴാണ് ഇത് നമ്മൾ താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യാ കമ്മിങ്. അപ്പോൾ സീനൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇനി തിരിച്ച് കയറേണ്ടി വന്നാൽ അടിപൊളി സീനായിരിക്കും. ദേ അവിടെ പോകുവന്നെ. ഇത് കണ്ട വലിയ കുഴിയാണ്, ഇത് ചാടി ഇറങ്ങേണ്ടി വരും. അങ്ങനത്തെ വഴിയൊക്കെ ഉണ്ട്. അവിടെ ഒരു അമ്പലം കാണാം, പിന്നെ ആ ലാവയുടെ ഒഴുകിയ ഭാഗത്തൊരു അമ്പലം കാണാം. നമ്മൾ ലേക്കിൻ്റെ ഭാഗത്ത് കണ്ട ഓൾമോസ്റ്റ് താഴത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് പൊങ്ങണ നമ്മൾ പോയത് ആ ഭാഗത്തുണ്ട്, ആ പൊക്കമുള്ള സ്ഥലം കണ്ട. ഇവിടെയാണ് തോന്നുന്നത്. അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞാണ് നമ്മൾ താഴത്തോട്ടേക്ക് ഇറങ്ങണം. ഞങ്ങളപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ തേരാപ്പാര എങ്ങോട്ടോ പോകുന്നുണ്ട്. നമ്മുടെ ഗൈഡ് മുമ്പേ നടക്കുന്നുണ്ട്. അപ്പോൾ ഗൈഡിൻ്റെ പുറകെ ഇങ്ങനെ പോവാണ്. ഇറങ്ങി എനിക്കോണം അമ്പലത്തിലോട്ടാണ് പോകണമെന്ന് തോന്നുന്നു. ഓൾമോസ്റ്റ് നമ്മൾ ഈ താഴത്തോട്ട് ഇറങ്ങാൻ വേണ്ടി മാത്രം അരമണിക്കൂറിൽ എടുക്കൂട്ടോ. പക്ഷെ ഇറങ്ങുന്നതായതുകൊണ്ട് നമുക്ക് അത്രയും ആയാസമില്ല, പയ്യെ ഇറങ്ങിയാൽ മതി. നമ്മൾ മുകളിൽ നിന്ന് കണ്ട ആ അമ്പലമില്ലേ, ആ അമ്പലമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിലോട്ടൊന്നും പോകാൻ പറ്റില്ല, മതിലാണ്. അപ്പം അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ താഴത്തോട്ട് പോകണം. How was the experience? It was very nice. Yeah. Very nice view. Yeah. I can recommend it. Recommended. Yeah. Must visit place, right? Yeah. കിടിലം പ്ലേസ് ആണ്. ഉറപ്പായിട്ടും ബാലിയിൽ വരുമ്പോൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇത് വളരെ ഇവന്മാർ ഇതും കൊണ്ട് മലയാളം മുകളിൽ കയറുന്നു തോന്നണം. നേരത്തെ സ്കൂട്ടർ ഉണ്ടില്ലായിരുന്നു, സ്കൂട്ടർ ഓടിച്ച് കയറ്റുന്നുണ്ടായിരുന്നു. പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കൃഷിപ്പാടമൊക്കെ കാണാം. പിന്നെ ഈ മുളകിൻ്റെ കൃഷി, അതുപോലെ ക്യാബേജ്, അങ്ങനത്തെ കുറേ കൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ തക്കാളിത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊള്ളട്ടെ, നല്ല രസമല്ലേ. പഴുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരെണ്ണം പറിച്ച് തിന്നായിരുന്നു. ഇതൊക്കെ പച്ച തക്കാളിയാണ്, പഴുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറേ കൃഷിപ്പാടമൊക്കെ ഇവിടെ കാണാം കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടായിരുന്നു, നേരത്തെ രാത്രി ആയതുകൊണ്ട് ആ ഒരു ഭാഗമൊന്നും കാണാൻ പറ്റിയില്ല. ശരിക്കും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ ശരിക്കും നമ്മൾ വന്ന വഴിയൊക്കെ. പക്ഷെ രാത്രി ആയതുകൊണ്ട് നമുക്കതൊന്നും കാണാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചാ വന്ന വണ്ടിക്ക് തന്നെ പോകാണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൈഡ് പുഷ്പ. Thank you, brother. Bye. Thank you so much. Thank you. Okay. You come with us? Yeah. You come with us? Yes. Is that all Okay. your fans? Nice to meet you. Nice to meet you. Yes. Okay. Bye. See you. This is our driver. You're not Okay. അപ്പോൾ മൗണ്ട് മത്തൂരിൽ തിരിച്ചൊരു 10 മണിയായപ്പോൾ നമ്മൾ സ്റ്റേയിൽ വന്നു. അത് ചെക്കൗട്ട് ചെയ്തു, ബാഗൊക്കെ എടുത്തു, കുളിച്ച് റെഡിയായിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ചേച്ചി കിടിലാണ്. ബൈ ബൈ. See you next time. See you next time. See you next time. Bye. Bye. Take care, yeah? Yeah. Okay. Bye. ശരി. ശരി. അത് ഓൾറെഡി ഇപ്പോഴും അങ്ങനെ വരും. മലയാളം ഹിന്ദിയൊക്കെ മിക്സ് ചെയ്ത് വരും ഞാൻ സംസാരിക്കുമ്പോൾ, എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ബസ് എടുത്തിട്ട് ബന്യുവാങ്കി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് നെക്സ്റ്റ് ഐലൻഡാണ്, അത് വെസ്റ്റ് ജാവയിലാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ ഇനി പോണത്. അവിടെയും ഇതുപോലെ തന്നെ മറ്റേ വോൾക്കാനോ സംഭവം കാണാനുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ട്രക്കിങ് തന്നെയാണ്. എൻ്റെ കാലൊക്കെ ആകെ പോയിരിക്കുകയാണ്, റെസ്റ്റ് ചെയ്യാനുള്ള ടൈമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ മലങ്ങ് പോവും. മലങ്ങിലും ഇതുപോലെ തന്നെ വോൾക്കാനോ ട്രക്കിംഗ് ഉണ്ട്. എന്തായാലും നോക്കാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം വന്ന ടാക്സിയിലെ ചേട്ടനല്ലേ, ടാക്സിയിൽ നമ്മൾ അങ്ങോട്ട് കൊണ്ടുവന്നാക്കി തരാമെന്ന് പറഞ്ഞു. ഹായ്. എന്നാ ഓൾറെഡി ഒബിഡിനോട് ടാറ്റ പറയാണ്. അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് പോകുമ്പോൾ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സിറ്റി. നമ്മൾ ബോളിവുഡ് കസിൻ, ഞാൻ 2 ദിവസം ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്, ഡിന്നർ കഴിച്ചത്. അടിപൊളിയാണ്. ഇവിടെ എല്ലാ കടയിലും ഇതുപോലെ നമുക്ക് ഈ ഫ്രണ്ടിലൊക്കെ വന്നിരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ ബിയറൊക്കെ കിട്ടും കേട്ടോ, ബിയറും അതുപോലെ ഹോട്ട് ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമാണ്, ഭയങ്കര വൈബാണ്. ഇവിടെ നിന്ന് പോകാനായിട്ട് തോന്നില്ല. ശരിക്കും പറഞ്ഞാൽ 1 മാസങ്ങളിൽ നിൽക്കണം. എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും ഇങ്ങനെ എൻ്റെ തോന്നണം വീണ്ടും വരാമെന്ന് നമുക്കിപ്പോൾ തോന്നും. ശരിക്കും ഇവിടെ വീണ്ടും വരാനായിട്ട് ഒന്നും കൂടി തോന്നുന്നുണ്ട്. എന്തായാലും കുറച്ച് ആളുകളുണ്ട് വീണ്ടും ക്യാമറ ഇല്ലാണ്ടൊക്കെ വരണമെന്നാണ് ആഗ്രഹം. നോക്കാം. എല്ലാ സ്ഥലത്തും പോകുമ്പോഴേ തന്നെയാണ് നമ്മൾ വിചാരിക്കണം. ദേവജയ ചേട്ടൻ വന്നിട്ടുണ്ട് നമ്മുടെ ടാക്സിയും കൊണ്ട്. പുള്ളിയായിട്ട് കുറച്ച് കണക്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ പുള്ളിയിൽ തന്നെ വിളിച്ചു. അപ്പോൾ മങ്ങൂയി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ പോണത്. മങ്ങൂയി എന്ന് പറയുന്നത് 20 കിലോമീറ്റർ മാറിയിട്ട് മങ്ങൂയി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അങ്ങോട്ടേക്കാണ് പോണത്. കാരണം അവിടെ നിന്ന് ബസ് കിട്ടുള്ളൂ. നമുക്ക് ഉബുഡിയിൽ നിന്നും ബസ് കിട്ടില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ ഉബുങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. ഉബുങ് അവിടുത്തെ ബസ് ടെർമിനലിൽ നിന്ന് നമുക്ക് ബസ് കിട്ടും. അല്ലെങ്കിൽ മങ്ങൂയിക്ക് പോകണം. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചും കൂടി അടുത്ത് മങ്ങൂയിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് പോകണം. അവിടെ നിന്ന് ബസ് കിട്ടുള്ളൂ. ബസ്സിൽ കയറി പോകാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മങ്ങൂയി ബസ് ടെർമിനലാണ് ഈ കാണുന്നത്. എൻ്റെ പൊന്നു നോക്കി, നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ട് പോലെയൊക്കെ ഉണ്ടല്ലോ മറ്റേ. അടിപൊളി. ഈ കാണുന്നതൊരു ബസ് സ്റ്റേഷനാണ് കേട്ടോ. പക്ഷെ എൻ്റെ പൊന്നു, മങ്ങൂയി ബസ് സ്റ്റേഷൻ. മങ്ങൂയി ഇതാണ് സ്പെല്ലിങ്. അതല്ല, അത് ഇവിടുത്തെ അങ്ങനെ ചെയ്തേക്കണം. മങ്ങൂയി എന്ന് പറയുന്ന സ്ഥലമാണ്.
എൻ്റെ അമ്മോ. നമ്മൾ അവിടെ ചെന്നിട്ട് അന്വേഷിക്കട്ടെ ബസ് എപ്പോഴാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് പോകേണ്ട ഇത് കിട്ടിയിട്ടുണ്ട്. ഹൗ മച്ച് റേറ്റ്? 250. ഓക്കെ. അപ്പോൾ അതേ നമ്മളിപ്പം കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്ന നമ്മുടെ ചേട്ടൻ ടാറ്റ പറഞ്ഞ് പോവാണ്. അപ്പോൾ ചേട്ടനെ ഇവിടെ വന്നിട്ട് നമുക്ക് കുറേയൊക്കെ ഹെൽപ്പ് ചെയ്തു. ബസ് ടിക്കറ്റ് എങ്ങനെ എടുക്കണമെന്നൊക്കെ പറഞ്ഞത് ഈ ഒരു ചേച്ചീനെ റെഡിയാക്കി തന്നു. ആ ചേച്ചിയാണ് നമുക്ക് ബസ് ടിക്കറ്റ് തന്നത്. അപ്പോൾ ബൈ ബൈ. ഓ അപ്പോൾ ബൈ ഇന്ന്. ഓക്കെ ബൈ, സീ യു നെക്സ്റ്റ് ടൈം. ഇപ്പോൾ സമയം 12 മണിയായിട്ട് നമ്മുടെ ബസ് 1:30ക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഭക്ഷണം കഴിക്കാമെന്ന് ചോദിച്ചു. കാരണം രാവിലെ ഒന്നും കാര്യമായിട്ട് കഴിച്ചിട്ടില്ല. ഇവിടെ കുറേ എന്തൊക്കെ ഇരിപ്പുണ്ട്. ഇത് മറ്റേ ചിക്കൻ്റെ ബട്ടൺ കറിലാന്ന് തോന്നുന്നു. ഈ ഇരിക്കുന്ന ചിക്കനാണ്. ചിക്കൻ ചിക്കി വെച്ചേക്കാണെന്ന് തോന്നുന്നു. നൂഡിൽസും സംഭവമൊക്കെ ഉണ്ട്. പിന്നെ മുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഐറ്റം എടുത്തു. ചോറ് തന്നു, അതുപോലെ മുട്ടയും. ഇത് മുകളിലിരിക്കുന്ന മീനാണ്. പിന്നെ ഇത് ചിക്കൻ്റെ സംഭവം ഉണ്ടോ. ഇതിൻ്റെ റേറ്റ് വന്നത് 20,000, അതായത് 100 രൂപ. ബൈ. ഞാനേ മൊബൈലിലൊന്ന് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തിയതാണ്. ഇവർക്ക് ഒരു തുള്ളി പോലും ഇംഗ്ലീഷ് അറിയില്ല കേട്ടോ, ഒരു തുള്ളി പോലും. സംഭവം നമുക്കും അറിയില്ല. അതായത് നമുക്ക് കുറച്ച് വേർഡ്സൊക്കെ അറിയാമായിരിക്കുമല്ലോ, പക്ഷേ ഒരു രക്ഷയില്ല. ഞാൻ മൊബൈലൊന്ന് റീചാർജ് ചെയ്യണം. ഇൻ്റർനെറ്റ് അതിൻ്റെ പാക്കേജ് തീർന്നിരിക്കുകയാണ്, GB ഇല്ല. അപ്പോൾ അതൊന്ന് റീചാർജ് ചെയ്യണം. എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചിട്ട് ഒരു രക്ഷയില്ല. അവസാനം ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുത്തിട്ട് കോൺവെർസേഷൻ ഇട്ടു. പക്ഷെ എന്നിട്ട് അവർക്ക് സംഭവം പിടിയിട്ടുണ്ടോ. ഈ ബാലിയുടെ ഉള്ളേരിയയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ അവസ്ഥ. അതായത് അധികം ലാംഗ്വേജ് അവർക്ക് അറിഞ്ഞുകൂടാ. അതായത് ഇംഗ്ലീഷൊന്നും അങ്ങനെ അറിയില്ല. അപ്പോൾ ലാംഗ്വേജിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടാവും ഈ ബാലിയുടെ ഉള്ളേരിയയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ. ഈ മങ്ങുയി എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് ഏരിയ അല്ല, ബസ് സ്റ്റേഷൻ. നമ്മൾ ബസ് കയറാൻ വന്നേക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് പ്രോബ്ലം ഉണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ബസ് സ്റ്റാൻഡ് നോക്കി, ഇതൊരു ബസ് സ്റ്റാൻഡാണെന്ന് എന്താ പറയില്ല, കിടില സെറ്റപ്പല്ലേ ഇത്. ഇവിടെ കംപ്ലീറ്റ് ഫുഡ് കോർട്ടും അങ്ങനത്തെ ഭക്ഷണം കിട്ടുന്ന സ്ഥലമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ബസ് ഇവിടെ വരും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കണം. അപ്പോൾ നമ്മൾ പോകുന്ന ബസ്സാണ് ഇതാണ്, ഗുണ്ണിങ് ഹർത്ത. അതിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ വന്ന് നമ്മൾ വിളിച്ചിട്ടാ, അതുകൊണ്ട് ഭാഗ്യം. അല്ലെങ്കിൽ ആരെങ്ങനെ അറിയും ബസ് വന്നാ ഇല്ല എന്നൊക്കെ. അത് കൊള്ളാം. അപ്പോൾ ഈ ഒരു ബസ്സിൽ കയറിയിട്ട് നമ്മൾ ബന്യുവാങ്കി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകണം. ലഗേജ് ഇവിടെ വെക്കണം നല്ലത്. നമ്മൾ ലഗേജൊക്കെ അവിടെ കൊണ്ട് വെച്ചു. ഇതാണ് ബസ്. യെസ്. അപ്പോൾ നമ്മൾ ഇന്ന് ബാലിനോട് വിട പറയണതാണ്. ഇനി ബാലിയിലോട്ട് പിന്നെ എപ്പോഴെങ്കിലും വരുന്നതായിരിക്കും. ബാലി ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. എനിക്ക് എന്താണെന്നറിയില്ല, ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളിന്ന് ബാലിയിൽ നിന്ന് ജാവയിലോട്ട് പോവാണ്. ഏകദേശം ഒരു 3 മണിക്കൂർ എടുക്കും എന്നാണ് എനിക്ക് തോന്നണ ടൈം. സാധാരണ 3 മണിക്കൂറാണ്. ഈ ട്രാഫിക്കൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 4 മണിക്കൂർ എടുക്കും. നമ്മൾ പോണത് മറ്റൊരു ഐലൻഡിലോട്ടാണ്. അപ്പോൾ ഒരു ഫെറി കയറിയിട്ടാണ് പോണത്. അത് നമ്മൾ ഇറങ്ങേണ്ട ആവശ്യമില്ല, നമ്മൾ ബസ്സിൽ തന്നെ ഇരുന്നാൽ മതി. ബസ് ഫെറി കയറും, എന്നിട്ട് ഫെറി ക്രോസ് ചെയ്തിട്ടാണ് ബസ് പോകണം. പിന്നെ ഞാൻ റൂം ബുക്ക് ചെയ്തേക്കണത് റോഗോജംബി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. ബന്യുവാങ്കി തന്നെ റോഗോജംബി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ഞാനപ്പോൾ റൂം അവിടെ എടുക്കാനുള്ള പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്നാണ് അടുത്ത ദിവസം മലങ്ക് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാനുള്ളത്. അപ്പോൾ റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എങ്ങനെ ബുക്ക് ചെയ്തൊക്കെ ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. അതിനൊരു ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്. പിന്നെ ബസ് ബുക്ക് ചെയ്യൽ ഭയങ്കര ഒരു ചടങ്ങാണ്. ഓൺലൈനിലൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, തമ്മൻ ബസ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ ഇത് സർവീസ് അവൈലബിൾ അല്ലാന്നാണ് കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. ബസ് ബുക്ക് ചെയ്യാനല്ല, അതിനകത്ത് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും, സമയം അറിയാൻ പറ്റും. ബസ് ബുക്ക് ചെയ്യാനായിട്ട് എനിക്കിവിടെ ഈ സ്റ്റേഷനിൽ തന്നെ വന്ന് അന്വേഷിക്കേണ്ടി വരും എപ്പോഴാണെന്നുള്ളത്. ലോങ് യാത്രകളൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു രാവിലെയും ഉച്ചക്കും വൈകുന്നേരമായിട്ട് 3 ബസ് ഉണ്ടാവും. ലോക്കൽ ട്രിപ്പ് ആണെങ്കിൽ മിക്കവാറും ഒരു അരമണിക്കൂർ 1 മണിക്കൂർ ഇടവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടിയുണ്ട്. പക്ഷേ കറക്റ്റ് ടൈമിങ്ങൊക്കെ ഇവിടെ വന്ന് അന്വേഷിക്കേണ്ടി വരും. ഞാൻ അന്വേഷിച്ചിട്ട് എനിക്ക് എവിടെ ബുക്ക് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ കുറേ നോക്കി, ഓൺലൈനിലും ആപ്ലിക്കേഷനൊന്നും ഇല്ല. ആരെങ്കിലും അറിയാമെങ്കിലും ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യണം. പിന്നെ ചിലവർ ഈ ഇൻഡോ മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് കിട്ടുമെന്ന് പറഞ്ഞാൽ, അതെ ആലിഫ് മാർട്ട് അങ്ങനത്തെ സ്ഥലത്തൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ എല്ലാ കടയിലും അന്വേഷിച്ച് നോക്കി, ഒരു സ്ഥലത്തും ടിക്കറ്റ് കൊടുക്കണില്ല. എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അവിടെ ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ ബസ്സിൻ്റെ അവസ്ഥ ഇതാണ്. ബുക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ വരേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോകുന്ന യാത്രക്ക് ഏകദേശം 2,50,000 റേറ്റ് വന്നേക്കണം. അതായത് ഏകദേശം ഒരു 1,250 സംതിങ്, 1,200 ആ ഒരു റേറ്റാണ് ഈ ബസ് യാത്രയ്ക്ക് വന്ന ചിലവ്. പക്ഷെ അത് ഭയങ്കര കൂടുതലാണെന്ന് തോന്നുന്നു. കാരണം ആകപ്പാട് 100 കിലോമീറ്റർ അങ്ങോട്ട് ഉള്ളു. ഇത് കണ്ട, ആകപ്പാട് 129 കിലോമീറ്റർ ഉള്ളൂ. ഒരു 3.5 മണിക്കൂർ എടുക്കുന്നതാണ് മാപ്പിൽ കാണിക്കണം.
ഈ ഒരു ഐലൻഡ് ബാലി ഐലൻഡ് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തോട്ട് കയറും, ജാവ ഐലൻഡിലോട്ട് കയറും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വന്ന കാര്യം വിട്ടുപോയി, ടിക്കറ്റ് എടുത്ത കാര്യം പറഞ്ഞല്ലോ. ടിക്കറ്റ് റോഗോ ജംബി എന്ന് പറഞ്ഞിട്ടുള്ള ബന്യുവാങ്കിയിലെ ഒരു സ്ഥലത്താണ് എടുത്തേക്കണം. അപ്പോൾ ഞാൻ ആ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ഇവിടെ പറഞ്ഞത്. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചാൽ ബന്യുവാങ്കി എന്നല്ല, ബന്യുവാങ്കിയിൽ എവിടെയെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടിക്കറ്റിൽ അത് എഴുതും. അപ്പോൾ നമുക്ക് വേറെ എക്സ്ട്രാ ടാക്സി എടുത്തിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ആ സ്റ്റേ എടുത്തേക്കണ ആ ഒരു ഭാഗത്ത്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് ബസ് നിർത്തുള്ളൂ. അവിടെ നിന്ന് ജസ്റ്റ് അധികം ദൂരമില്ല, പെട്ടെന്ന് നമുക്ക് പോകാം, ആക്സസ് ഉണ്ട്, പെട്ടെന്ന് ആക്സസ് ഉണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾക്ക് വെളുപ്പിനെ ട്രെയിൻ കയറാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ റൂം എടുത്തേണം. പിന്നെ വേറൊരു കോമഡിയും കൂടി പറയാം. ബസ് വരും എന്ന് പറഞ്ഞത് 1:30-ക്കാണ്. അതായത് നമുക്ക് ആ കടലാസ് ഒന്നുണ്ടല്ലോ, ആ കടലാസിൽ 1:30 എഴുതിയിട്ടുണ്ട്. പക്ഷേ ബസ് 1 മണിക്ക് മുമ്പ് വന്നു, 1 മണിയാകുമ്പോൾ ബസ് കൊടുത്തു. അപ്പോൾ നമ്മൾ 1:30 എന്ന് പറഞ്ഞ് നമ്മൾ കറങ്ങാൻ പോയി കഴിഞ്ഞാൽ പണി പാളും. ഞാൻ ഈ ബസ്സിലിരിക്കണ ചേട്ടനോട് ചോദിച്ചു, ഇത് ഗവൺമെൻറ് ബസ്സാണോ എന്നാണ് ചോദിക്കണം. പക്ഷേ ഒരു രക്ഷയില്ല, പുള്ളിക്ക് ഞാൻ ചോദിക്കണം മനസ്സിലാവണല്ലോ, ഞാൻ പ്രൈവറ്റ് ആണോ ഒരു രക്ഷ. ഗവൺമെൻറ് എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവണല്ല. അതായത് ഒരു തരി പോലും ഇംഗ്ലീഷ് ഇവർക്ക് അറിയില്ല. അപ്പോൾ ഭയങ്കര സീനാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മൊബൈലുണ്ടല്ലോ, മൊബൈലിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ അത് വെച്ചിട്ട് കോൺവെർസേഷൻ ഇട്ട് കൊടുത്തിട്ട് ഞാൻ മലയാളത്തിൽ ജസ്റ്റ് ഇങ്ങനെ വോയിസ് അയക്കും. അപ്പോൾ അതിൻ്റെ ട്രാൻസ്ലേഷൻ ഇന്തോനേഷ്യൻ ലാംഗ്വേജിൽ വരും. അപ്പോൾ അത് ഞാൻ കാണിച്ചു കൊടുക്കും. അപ്പോൾ പുള്ളിക്ക് അങ്ങനെ മനസ്സിലായി. അപ്പോൾ പുള്ളി പറയണത് ഇത് സ്വകാര്യവും അതുപോലെ ഗവൺമെൻറ്റും രണ്ടും ഉണ്ടെന്നാണ് പറയണം. അതായത് രണ്ടും കൂടി മിക്സ് ആണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല ബസ്സാണ് കേട്ടോ, വലിയ സീനൊന്നുമില്ലാത്ത ബസ്സാണ്. ഇത് പുഷ് ബാക്കാണ്, പുറകിലോട്ട് ഇങ്ങനെ ചാരിയൊക്കെ ഇരിക്കാം. ബസ് എയർ കണ്ടീഷൻ ഉള്ളതാണ്ടാ, AC ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല തണുപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 2 കവർ കെട്ടി തൂക്കിയിട്ടാണ്, അതായത് ഇവിടെ എനിക്ക് വേണേ ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ ആ കവർ യൂസ് ചെയ്യാൻ തോന്നുന്നു, അതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നണം. ബസ് പുറപ്പെട്ടത് 1 മണിക്കാണല്ലോ, ഇപ്പോൾ സമയം 2 മണിയായിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ എവിടെയെന്ന് പറയുമോ, ബസ് കയറിയ എവിടെയാണോ അവിടെ തന്നെ. എനിക്കറിയാൻ പാടില്ല ഇവന്മാർക്ക് പ്രാന്തടാ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ ബസ് കയറി എന്നിട്ട് ഉബുങ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തോട്ട് പോയി, ഉബുങ്. അവിടെ ഉബുങ്ങിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു. അപ്പോൾ നമ്മൾ ഏകദേശം 100 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്നൊരു യാത്രയാണ്. അപ്പോൾ ഈ പോകുന്ന വഴി എന്ന് പറയുമ്പോൾ ഈ ബാലിയുടെ ഈ കുറേ ഉൾപ്രദേശങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട റൈസ് ടെറസില്ലേ, അപ്പോൾ അതൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ ശരിക്കും ഉള്ള കർഷകരുടെ, അതായത് ഇവിടുത്തെ ആൾക്കാർ ചെയ്യുന്ന റൈസ് ടെറസാണ്. ഈ ഒരു ഭാഗത്ത് കണ്ടാലും അറിയാം, ആ ഒരു ടെറസ് രീതിയിൽ, അതായത് തട്ടായിട്ടാണ് കൃഷി ചെയ്യുന്നത്. അത് കുന്നിൻ്റെ മുകളിലായാലും ഇവർ നെൽകൃഷി ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മുടെ ഭാഗത്തൊക്കെ കാണുന്ന പോലെ നിരപ്പായിട്ടുള്ള സമതലമായിട്ടുള്ള ആ ഒരു പ്രദേശത്താണല്ലോ നമ്മൾ സാധാരണ കൃഷി കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ നെൽകൃഷി വരെ ഇവർ തട്ടായിട്ടാണ് ചെയ്തേക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കടൽ വരുന്നുണ്ട് കേട്ടോ. കടലിൻ്റെ ഭാഗത്ത് കൂടിയും കടൽ തീരത്ത് കൂടിയൊക്കെയാണ് നമ്മൾ പോണത്. ഇപ്പോൾ സമയം 5 മണി. നമ്മൾ ഏകദേശം ഒരു 2 മണിയായപ്പോഴാണ് അവിടെ നിന്ന് പുറപ്പെട്ടേക്കണം. കറക്റ്റ് 3 മണിക്കൂറായപ്പോൾ ഗില്ലി മനൂക്ക് എന്നുള്ള സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തിയേക്കണം. ഇതാണ് ലാസ്റ്റ് പോയിന്റ്. അതായത് ബാലിയിലെ അവസാനത്തെ സ്ഥലമാണ്, ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തുള്ള സ്ഥലം. ബാലി ഇവിടെ അവസാനിക്കുകയാണ്. ഇതൊരു തുറമുഖ പട്ടണമുണ്ട്, ഈ ഗില്ലി മനൂക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഫെറി പിടിച്ചിട്ട് വേണം പോകാനായിട്ട്. നമ്മൾ പിടിക്കാൻ പോകണ്ട, ബസ് ഫെറിയിലോട്ട് കയറിയിട്ട് ഫെറി വഴി അപ്പുറത്തോട്ട് പോകും, അടുത്ത ഐലൻഡിലോട്ട് പോകും, ജാവയിലോട്ട് പോകും. ഗില്ലി മനൂക്ക് ഫെറി ടെർമിനലാണ് കാണാം. ഈ ബസ് ഫെറി കയറി പോകും. എൻ്റെ അടിപൊളിയായിരിക്കും. അവിടെ ഇത് കിടക്കണ്ട, അവിടെ ഒരു ബോട്ട് കിടക്കണ്ട, ബോട്ടല്ല ജങ്കാർ പോലത്തെ, അതായത് നമ്മുടെ ഫോർട്ട് കൊച്ചി വൈപ്പിൻ ജങ്കാർ കണ്ടിട്ടില്ലേ, സെയിം തന്നെ. അപ്പോൾ അതിനകത്ത് ലോറിയൊക്കെ കയറി പോകണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇതിനകത്ത് ബസ്സൊക്കെ കയറി അപ്പുറത്തോട്ട് പോകും. കാടമുട്ട വെക്കാൻ വന്നേക്കണം, കാടമുട്ട, വെള്ളം, പിന്നെ എന്തോ ചക്ക പോലത്തെ സാധനമൊക്കെ വെക്കുന്ന ആൾക്കാരൊക്കെ ബസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഗില്ലി മനൂക്കിൽ നിന്ന് കേറ്റംപാങ്ങിനെ ബന്ധിപ്പിക്കാനായിട്ട്, അതായത് വെസ്റ്റ് ജാവയിലുള്ള സ്ഥലമാണ് ഈ കേറ്റംപാങ് എന്ന് പറയുന്നത്. അപ്പം അങ്ങോട്ടേക്ക് കണക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഫെറിയാണ്. ഏകദേശം 30 മിനിറ്റ് എടുക്കും കേട്ടോ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. 30 മിനിറ്റ് നീണ്ടു നിൽക്കുന്നൊരു കിടിലൻ ഫെറിയാണ് നമ്മൾ കയറാൻ പോണത്. നമ്മുടെ വൈപ്പിൻ ജങ്കാർ സർവീസ് അല്ലേ, വൈപ്പിൻ ഫോർട്ട് കൊച്ചി, ഏകദേശം അത് തന്നെ, അതിനെ കുറച്ചും കൂടി വലിയതാണെന്നേ ഉള്ളൂ. നമ്മുടെ ബസ് ഇങ്ങോട്ട് കയറി, ജങ്കാറിൽ കയറി. വിളിച്ച് എത്ര ബസ്സാണ് കിടക്കണം മുമ്പിൽ, അതൊന്നാ എൻ്റെ പൊന്നെ, ഇത് ചെറിയ സാധനമൊന്നുമല്ല കേട്ടോ. നമ്മുടെ ബസ് കൂടാണ്ട് തന്നെ വേറെ 2 ബസ് കിടപ്പുണ്ട്, പിന്നെ മുമ്പിൽ വേറെ ലോറി എന്തൊക്കെ കിടപ്പുണ്ട്. ഇത് വലിയ സംഭവം കേട്ടോ, ചെറിയ ജങ്കാറൊന്നുമല്ലത്. ഒരു ചേട്ടൻ ചായ കൊടുക്കുന്നു. ചായ പ്ലാസ്റ്റിക്കിൻ്റെ, ചൂടിയായ പ്ലാസ്റ്റിക്കിൻ്റെ അതിനകത്തേക്ക് ഒഴിച്ചിട്ടാണ് കൊടുക്കണം.
ഞാൻ പയ്യെ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് മുകളിലത്തെ തട്ടുണ്ട്. മുകളിലത്തെ തട്ടിലാണ് ആൾക്കാരിരിക്കുന്ന ഭാഗം, താഴത്താണ് ബസ്സുകളുള്ളത്. ബസ്സും വണ്ടിയും കാറും എല്ലാം ഇരിക്കണം. ഞാൻ മുകളിലോട്ട് നൈസായിട്ട് കയറി വന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ നിറച്ച ആൾക്കാരാണ്. ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ ഒരു പയ്യനിരുന്ന് പാട്ട് പാടുന്നുണ്ട്. കരോക്കെ വെച്ചിട്ട് പാടണമെന്ന് തോന്നണം. അപ്പോൾ പാട്ടൊക്കെ പാടി തകർത്തുള്ള ഒരു യാത്രയാണ്. ഭയങ്കര ആംബിയൻസാണ്, കൊള്ളാം. സാധാരണ നമ്മൾ ഓരോ സ്ഥലത്ത് ജങ്കാർ എന്നൊക്കെ പറയുന്നത് ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ ഇതേ ഒരുത്തൻ കുറേ പേര് വെള്ളം ചാടി. എന്നത് അത് നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ സാധാരണ ഒരു സ്ഥലത്ത് ജങ്കാർ സർവീസ് എന്നൊക്കെ പറയുമ്പോൾ ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് രണ്ടെണ്ണമൊക്കെ അല്ലേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇവിടെ 2ൽ കൂടുതലൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ജങ്കാർ സർവീസ് ഉണ്ട്. നേരെ ഓപ്പോസിറ്റ് ആണതും ഒരു ജങ്കാർ സർവീസാണ്. അവിടെ നിന്ന് വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പുറപ്പെടുമ്പോൾ അപ്പുറത്തുള്ളത് വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ബസ് ടിക്കറ്റ് എടുത്തപ്പോൾ ഈ ഫെറിയുടെ ടിക്കറ്റും കൂടി അതിനകത്ത് ഇൻക്ലൂഡാണ്. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് പോയി എടുക്കണ്ട. പക്ഷേ ഗില്ലിമന്നു വരെ, അതായത് അവിടം വരെ ഉള്ള ബസ്സാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് പോകാനായിട്ട്. ശരിക്കും ഈ ഒരു വണ്ടിയിൽ എന്തോരം ലോഡ് കയറുമല്ലേ. ആൾക്കാരെ കൂടാണ്ട് ഇത്രയും വണ്ടികൾ. ഇപ്പോൾ ഇതിനകത്ത് 3 ബസ്സുണ്ട്. ഇതാണ് നമ്മുടെ ബസ്, പച്ച ബസ്സാണ് നമ്മൾ വന്ന വണ്ടി. അതുകൊണ്ട് ലോഡ് കയറ്റിയ ലോറി കിടക്കണ്ട. പിന്നെ കുറേ കാറുകൾ, ബൈക്കുകൾ, പിന്നെ ഇങ്ങനത്തെ മിനി ലോറികൾ വേറെ. ഓ ഇത് കൊള്ളാട്ടെ, ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ഇത്. ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നതാണെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു ട്രിപ്പ് ചെയ്യണം, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ നടന്ന് ഇതിൻ്റെ ഏറ്റവും മുമ്പിൽ വന്നിട്ട് ഈ ഒരു വാതിലുണ്ടോ, ഈ ഒരു വാതിൽ ഇങ്ങനെ തുറയും. അങ്ങനെയാണ് പുറത്തോട്ട് ഇറങ്ങണം. ആ കാണാനാണ് ബാലി ദ്വീപ്. ബാലി ദ്വീപിൻ്റെ അവസാനമാണ് കാണുന്നത്. നമ്മൾ നേരെ ജാവ ഐലൻഡ്, അതും ഒരു ഐലൻഡ് തന്നെയാണ്, വലിയൊരു ഐലൻഡ്. ഇവിടെ ഒക്കെ ഉണ്ട് TV ഒക്കെ ഉണ്ട്. TV, പിന്നെ അതുപോലെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കിട്ടും, ടോയ്ലറ്റ് സൗകര്യം, അങ്ങനെ എല്ലാം ഉണ്ട്. പുറയിലാണെങ്കിൽ എല്ലാവരും കൂടി അവിടെ പാട്ടൊക്കെ വെച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്, പാട്ട് പാടി തകർത്തുകൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 5:30 കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ജങ്കാർ കുറേ നേരമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണതാണ്. എന്താണെന്ന് പറഞ്ഞൂടാ, എനിക്ക് തോന്നുന്നത് അവിടെ ഹാർബർ ഫ്രീ ആയിട്ടുണ്ടാവില്ലായിരിക്കും. അത് ചിലപ്പോൾ അതായിരിക്കും തോന്നുന്നു. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് അങ്ങോട്ടായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കാണ്, മൂവ് ചെയ്യണില്ല. നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ പർവ്വതങ്ങൾ കണ്ടാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലേ അഗ്നിപർവ്വതങ്ങൾ തന്നെയാണ്. അത് ഏതോ കാലത്ത് പൊട്ടിത്തെറിച്ച 3 അഗ്നിപർവ്വതങ്ങൾ നമുക്ക് ഒരേ സമയമായിട്ട് കാണാം കേട്ടോ. അതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു ക്രിയേറ്റർ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം. ഏതോ ഒരു കാലത്ത് പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതമാണ് ഈ കാണുന്നത്. 3 എണ്ണം ഉണ്ട്. ഈ നേരെ മുമ്പിൽ കാണുന്നതിൻ്റെ പുറകിലാണ് നമ്മൾ പോകാനുള്ള ഇഞ്ചൻ, കവാ ഇഞ്ചൻ വോൾക്കാനോ ഉണ്ട്. അത് നമ്മൾ ഇന്ന് തന്നെ രാത്രി പോകുന്നതായിരിക്കും. അടുത്ത എപ്പിസോഡ് കണ്ടാൽ മതി. അപ്പോൾ നമ്മുടെ ജങ്കാര അടുക്കണ വേണ്ട, ഇത് തുറക്കണ കാണാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബസ് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ തിരിച്ച് ബസ്സിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ബന്യുവാങ്കിയിൽ ബസ് ഇറങ്ങി. ഇത് ആക്ച്വലി റോഗോ, ഞാൻ പറഞ്ഞില്ലേ റോഗോ ജംബി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്, റോഗോ ജംബി. അത് സിറ്റിന്ന്, ബന്യുവാങ്കി സിറ്റിയിൽ നിന്ന് മാറിയിട്ടാണ്. ഞാൻ ട്രെയിനുള്ളതുകൊണ്ട് മാത്രം എടുത്താണ്, പക്ഷേ അത് പണിയാണെന്ന് തോന്നുന്നു. പിന്നെ വേറെ കാര്യം, ഞാൻ ഈ ഒരു റൂം 500 രൂപക്ക് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് എയർ കണ്ടീഷൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നുമില്ല. ആകെയുള്ളത് ഈ ഒരു ഫാൻ മാത്രം, ഒരു കൂറ കട്ടിലുണ്ട്. പണി കിട്ടി. എന്നാലും കുഴപ്പമില്ല, തൽക്കാലം ഇവിടെ കിടക്കാം. രാത്രി 12 മണിക്ക് ഇപ്പോൾ എണീറ്റ് പോകാനുള്ളതാണ്. ഇപ്പോൾ സമയം 7:30 കേട്ടോ, 7:30. അപ്പോൾ ഇനി 12 മണിക്ക് ഇനി ഉറങ്ങാനൊന്നും പറ്റില്ല. ചിലപ്പോൾ 2 മണിക്കൂർ ഉറങ്ങാൻ പറ്റുമായിരിക്കും. അടുത്ത എപ്പിസോഡിൽ കാണാം ബാക്കി കാഴ്ചകളൊക്കെ.